100-day celebration la nikinu unni permission kudutha or announcement kuda paranjote adutha ipa thana padam thodangam bolu gyanam unniyum nalla or kadapathrathil abhinayikkunnu anubhavan director adum 100 days aavum appo double damaka എന്താണെന്ന് വെച്ചാൽ ഒരു പടം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ പോകുമ്പോൾ ഓഡിയൻസ് വന്ന് ചിരിപ്പിക്കുന്നത് പറഞ്ഞാൽ വളരെ വളരെ കഷ്ടമാണ്. എനിക്കൊരു ദിവസം ഉണ്ണി 4-5 പ്രാവശ്യം വിളിച്ചു, ഞാൻ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫാണ് ഫോണെടുത്ത് വിട്ടത്. ഉണ്ണി മൂന്ന് വിളിക്കുന്നു ഫോണെടുത്ത്, അതായത് സൂപ്പർ സ്ക്രിപ്റ്റ്, ഇത് കേൾക്കണം, ഇത് കേൾക്കണം, ഇത് കേൾക്കണം എന്ന് പറഞ്ഞു. ഒരു ലൈൻ മാത്രം ഉണ്ണി പറഞ്ഞു. ഞാൻ ഉണ്ണിയെടുത്ത് ഒരേ ഒരു കാര്യം പറഞ്ഞു, ഉണ്ണി ഞാൻ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തപ്പോ നീ ഒരു വാക്ക് പോലും എൻ്റെ അടുത്ത് ചോദിച്ചില്ല, വന്ന് അഭിനയിച്ചു, ഒരു വാക്കും കഥാപാത്രമില്ല, ഒന്നും ചോദിച്ചില്ല. ഞാൻ പ്രൊഡ്യൂസ് ചെയ്തപ്പോ, നീ പ്രൊഡ്യൂസ് ചെയ്യുമ്പോ ഞാൻ വന്നിരിക്കും. എന്തിനാ വാല വന്ന് ഈ മുടിയും താടിയും വളർത്തിയത്? അതും കല്യാണത്തിന് ശേഷം ഉണ്ടെങ്കിൽ വിചാരിക്കാം. അതുകൊണ്ടില്ല, സത്യം പറയുകയാണെങ്കിൽ ഈ പടത്തിന് നമ്മൾ ചെയ്യാൻ പോകുന്ന പടത്തിനെ കുറിച്ച് ഞാൻ പറയുന്നു. നടൻ സൂര്യ എല്ലാവർക്കും അറിയുന്ന സ്റ്റുഡിയോ ഗ്രീൻ, നടൻ കാർത്തി, സ്റ്റുഡിയോ ഗ്രീൻ പറയുന്നത് ഇന്ത്യ മുഴുവൻ അറിയുന്ന ആ ഒരു ഏറ്റവും വലിയ ഒരു വെഞ്ചറിൽ ഇപ്പം നമ്മൾ പടം സംവിധാനം ചെയ്ത് ഹീറോ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. സോ അതിൻ്റെ തിരക്കിലിരിക്കുമ്പോൾ ഉണ്ണി എന്നെ വിളിക്കാൻ ഞാൻ ഒരു പടവും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതുമാത്രം കാണിച്ചത് ഉണ്ണി വിളിച്ചപ്പോൾ ഉണ്ണി എടുത്ത് പറഞ്ഞു, ഇത് ഞാൻ ചെയ്യും നിനക്ക് വേണ്ടി. അത് ഉണ്ണി ഒരു നായകനായിട്ടോ അല്ല ഒരു ആക്ടറായിട്ടോ അങ്ങനെ കണ്ടിട്ടല്ല, ഒരു നല്ല ഒരു ഹ്യൂമൻ ബീങ്, ഒരു നല്ല മനസ്സ് വേണം, അത് നിനക്ക് ഉണ്ട്, അത് എപ്പോഴും ഉണ്ടാവുന്നു. പിന്നെ ഒരു പേഴ്സണൽ ചോദ്യം ചോദിച്ചോട്ടെ? അല്ല ചോദിക്കാം, ഇപ്പൊ ഭയങ്കര ഹിറ്റൊക്കെ കൊടുക്കുന്നുണ്ട്, പടത്തെ പടവും ഭയങ്കര ഹിറ്റാണ്, ഒന്ന് വരാൻ പോകുന്നു. എപ്പൊ കല്യാണം? നാളെ പറയാം, നാളത്തേക്ക് മതിയോ കല്യാണം? അപ്പോ ഇതുപോലെ ഒരു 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 സന്തോഷമുള്ള ഒരു ക്രൗഡ്. ഇപ്പൊ വൈജാഗ് സാർ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥയില് സാർ കറക്റ്റായിട്ട് പറഞ്ഞു, 15 ദിവസം പോലും തിയേറ്ററിൽ ഓടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ 100 ദിവസം കൂടി ഒരു പടം പറയുമ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ബഹുമാനം, എല്ലാവർക്കും ബഹുമാനം. ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, വൈസാഗ് സാർ വന്ന് ഡയറക്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത ഒരു പടത്തിൽ ഉണ്ണി അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ലൊക്കേഷൻ വന്നിരുന്നു. അപ്പൊ എന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞ ഒരു വാക്കാണ്, ബ്രദർ എന്തിനാ അഭിനയിക്കാതിരിക്കുന്നത്? നിങ്ങളെ പോലെ ഉള്ള ആളുകളൊക്കെ ഇല്ല, ഉണ്ണീനെ കുറച്ച് ചെറിയ ബ്രേക്ക്, നിങ്ങളെ പോലെ ഉള്ള ആളുകളൊക്കെ തിരിച്ച് വരണം, അഭിനയിക്കണം, സിനിമാക്ക് ഇതാണ് വേണ്ടത്. ആ നല്ല മനസ്സല്ലേ, കുറച്ച് പേരൊക്കെ ഉള്ളു സിനിമ ഇൻഡസ്ട്രിയിൽ, ഇതൊക്കെ കൈയടിക്കാം. നിന്റെ നല്ല മനസ്സിന് ഇനി എല്ലാ സക്സസും ഉണ്ടാവട്ടെ, അടുത്ത് തന്നെ നിനക്ക് ഒരു കല്യാണം ഉണ്ടാവട്ടെ, കുട്ടികൾ ഉണ്ടാവട്ടെ, കൊറേ കുട്ടികൾ ഉണ്ടാവട്ടെ, അടുത്ത ഫംഗ്ഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടട്ടെ, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാം. താങ്ക് യു സോ മച്ച്. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ടു ചാനൽ കേരള. ചാനൽ കേരള, എ ചാനൽ ബൈ NVC ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ്.